ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മൈക്രോവേവ് ഓവന്റെ കംപ്ലൈന്റ് ആയ ഒരു PCB ആണ്. ഇത് ഇവിടെ ദ്രവിച്ചു പോയി വർക്ക് ചെയ്യില്ലാത്ത അവസ്ഥയായി. അപ്പൊ ഇതേ കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ ടെക്നീഷ്യന്മാരെല്ലാം ചെയ്യുന്ന മെത്തേഡ് ഇതേ രീതിയിൽ ചൈന മേക്ക് യൂണിവേഴ്സൽ ബോർഡുണ്ട്. ഇത് വാങ്ങിച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. അപ്പൊ നമുക്ക് മൈക്രോവേവ് മാത്രം വർക്ക് ചെയ്ത് എടുക്കാവുന്ന ഒരു കണ്ടീഷൻ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഗ്രിൽ ടൈപ്പ് മൈക്രോവേവ് ഓവനില്ലേ, ഗ്രിൽ പ്ലസ് മൈക്രോ, അതിനകത്ത് ഈ ബോർഡ് വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. അതിന്റെ രീതിയിലുള്ള സർക്യൂട്ട് അല്ല അതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഗ്രില്ല് എല്ലാവരും ഉപേക്ഷിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇതിനകത്ത് ഞാനിപ്പോ ഒരു മെത്തേഡില് ഗ്രില്ലും കൂടി കണക്ട് ചെയ്യാവുന്ന മെത്തേഡാണ് ഉദ്ദേശിക്കുന്നത്. ഇതേ രീതിയിൽ രണ്ട് സ്വിച്ച് ഉണ്ടെങ്കിൽ 10 ആംപിയർ അല്ലെങ്കിൽ 15 ആംപിയറിന്റെ സ്വിച്ച് ആയിരിക്കും. ഇതിപ്പോ രണ്ട് സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രില്ല് പ്ലസ് മൈക്രോയും കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ യൂണിവേഴ്സൽ ബോർഡിന്റെ സർക്യൂട്ട് ഡയഗ്രാമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഈ ഒരു റിലേ 10 ആംപിയർ ആണ് ഇതിനകത്ത് കൊടുത്താണ്. ഇത് ചെറുതാൻ മാത്രമേ ഉള്ളൂ. ഇതും 10 ആംപിയർ ആണ്, ഇതും 10 ആംപിയർ ആണ്. ഈ റിലേ പിടിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഇതിനകത്തുള്ള ലൈറ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. ലൈറ്റ് ഓൺ ഓഫ് ആവുന്നത് ഈ റിലേ കോണ്ടാക്ട് ആകുമ്പോഴാണ്. ഇത് ഓൺ ആയി കഴിയുമ്പോൾ ടേൺ ടേബിൾ മോട്ടറും ഫാനും ഈ റിലേ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ റിലേ കൊണ്ട് മാഗ്നട്രോൺ വർക്ക് ചെയ്യും. അതേ രീതിയിലാണ് കൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഈ ഗ്രില്ല് കൊടുക്കാനുള്ള ഒരു പോയിന്റ് ഇതിനകത്തില്ല. അപ്പൊ നമ്മൾ കൊടുക്കാൻ പോണ ഈ ഫാനും ഗ്ലാസും, അതായത് ഈ ടേൺ ടേബിൾ കൊടുക്കുന്ന ഈ റിലേയുടെ പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ ആ സ്വിച്ച് വഴി, ഞാൻ ആദ്യം കാണിച്ചു തന്ന രണ്ട് സ്വിച്ച് വഴി പ്രത്യേക രീതിയിൽ വയർ ചെയ്തിട്ട് അത് ആ കോയിലിലേക്ക് കൊടുക്കുകയാണ്, ഹീറ്റിംഗ് കോയിലിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേ രീതിയിലാണ് നമ്മൾ സർക്യൂട്ട് ചെയ്തെടുക്കാൻ പോണത്. നിലവിലുള്ള ഈ മൈക്രോവേവ് വയറിങ്ങിനും തികച്ചും വ്യത്യസ്തമാണ് നമ്മുടെ ഈ പുതിയ ബോർഡിന്റെ വയറിങ് വരുന്നത്. അതുകൊണ്ട് കണക്ഷൻ എല്ലാം കൃത്യമായിട്ട് നോക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് തെർമൽ കട്ട് സ്വിച്ചുകൾ വരുന്നുണ്ട്, ഫ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്കത് സീരീസ് ആയിട്ട് അതിനകത്ത് സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിനകത്തേക്ക് ഈ പോയിന്റിലേക്ക് നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ആദ്യം ഫേസ് വയർ, ഫ്യൂസ് വഴി, തെർമൽ കട്ട് രണ്ട് സ്വിച്ച് ഉണ്ട്, അതുവഴി വേണം ഈ സർക്യൂട്ടിൽ ഈ ബോർഡിലേക്ക് വരാനും ഇത് കറക്റ്റായിട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഈ ബോർഡിൽ ഒരു ഡോർ സ്വിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഡോർ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലുള്ള സ്വിച്ചാണ്. ഇത് ഇങ്ങനെ ആക്ട് ചെയ്യുമ്പോഴാണ് ഈ ഡോർ സ്വിച്ച് വർക്ക് ചെയ്യുന്നത്. നിലവിലെ സാധാരണ മൈക്രോവേവിലെല്ലാം 3 സ്വിച്ച് കാണും. ഇതേ ടൈപ്പ് 3 സ്വിച്ച് കാണും. നമുക്ക് ഈ സർക്യൂട്ടിൽ ഒരു സ്വിച്ച് ആവശ്യമുള്ളൂ. അപ്പൊ നിലവിലുള്ള ആവശ്യമില്ലെങ്കിൽ അയച്ചു മാറ്റിക്കളയാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നാൽ കണക്ഷൻ വയറിങ് ഒഴിവാക്കി വിട്ടാൽ മതി. അതേ രീതിയിലാണ് എടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ യൂണിവേഴ്സൽ ബോർഡ് ഫിറ്റ് ചെയ്തേക്കുന്നത് ഇത്ര ഭാഗത്ത്. ഇത് സാധാരണ ചെയ്യുന്ന മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. സർക്യൂട്ടിൽ കാണുന്ന അതേ കണക്ഷൻ ഡയഗ്രം ഉപയോഗിച്ചിട്ട് സോക്കറ്റുകളെല്ലാം അടിച്ച് കൃത്യമായിട്ട് വയർ ചെയ്തെടുത്താൽ മതി. ആ ഫ്യൂസും തെർമൽ കട്ട് സ്വിച്ചും അതിനകത്ത് സീരീസ് ആയിട്ട് വരണം. ഇത് സാധാരണ ചെയ്യണ അങ്ങനെ തന്നെ. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ഗ്രില്ല് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇതേ ടൈപ്പ് 2 സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ താഴത്തെ ഭാഗത്ത്. ഇതിന്റെ വയറിങ് ഞാൻ സർക്യൂട്ട് ഡയഗ്രം വരച്ച് കാണിച്ചു തരാം കൃത്യമായിട്ട് എങ്ങനെ വരുന്നുള്ളത്. ഇനി നമുക്ക് ഈ സ്വിച്ചിലേക്കുള്ള കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കണമെന്ന് നമുക്ക് പഠിച്ചു നോക്കാം. ഇതിന്റെ ഈ PCBയുടെ മാഗ്നട്രോണിലേക്കുള്ള പോയിന്റ് കണക്ഷൻ എടുക്കേണ്ടത് ഇവിടെ നിന്നാണ്. പിന്നെ ഫാനും ടേൺ ടേബിളിന്റെ കണക്ഷൻ എടുക്കുന്നത് ഈ 2 പോയിന്റിൽ നിന്നാണ്. ഇത് രണ്ടും ഇതിന്റെ ഈ PCBയുടെ മറുസൈഡ് നോക്കിയാൽ അറിയാം, 2 ഒറ്റ പോയിന്റാണ്. 2 പിൻ അവിടെ കൊടുത്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഫാനും ഇതും ഒരു പോയിന്റിൽ നിന്ന് എടുത്താലും മതി. അപ്പൊ നമുക്ക് ഒരു പിന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഒരു പിന്ന് ഫ്രീ ആയിട്ട് കിട്ടും.
ഈ ഒരു പിന്നിനാണ് സ്വിച്ചിലേക്ക് ഒരു കണക്ഷൻ പോകേണ്ടത്, അതായത് ഈ റിലേ എന്നുള്ള കണക്ഷൻ. പിന്നെ മാഗ്നറ്റോണിന്റെ ഈ പോയിന്റ് ചെയ്യുന്നു. അതിന് 2 കണക്ഷനാണ് നമുക്ക് സ്വിച്ചിലേക്ക് പോകേണ്ടത്. സ്വിച്ചിലേക്ക് പോയി കഴിയുമ്പോൾ ഈ സ്വിച്ചിന് 6 ടെർമിനലാണുള്ളത്. 6 ടെർമിനൽ ഞാൻ ഇവിടെ ഇപ്പം ജസ്റ്റ് വരച്ചു വെച്ചിട്ടുണ്ട്. അതുപോലത്തെ 2 സ്വിച്ചുകളാണ് നമുക്ക് വേണ്ടത്. ഇതിന്റെ സ്വിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സ്വിച്ചുകൾക്ക് ഇത് മുകളിലേക്ക് കിടക്കുന്ന സമയത്ത് ഈ 2 പോയിന്റുകൾ തമ്മിൽ, താഴത്തെ 2 പോയിന്റുകൾ തമ്മിലായിരിക്കും കണക്ഷൻ. നേരെ തിരിച്ച് താഴത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ ഈ 2 പോയിന്റുകൾ തമ്മിലായിരിക്കും കണക്ഷൻ. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തിരിഞ്ഞു പോകരുത്. ഇത് 2 പാത്താണ്, 2 പോളാണ് ഇത് തമ്മിൽ. ഒന്ന് തട്ടുമ്പോൾ 2 സ്വിച്ച് ഒപ്പാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ മാഗ്നറ്റോണിൽ നിന്നുള്ള ഈ കണക്ഷൻ നമ്മൾ ആദ്യം ഈ പോയിന്റിൽ നിന്ന് ഇടുകയാണ്. അതിൽ നിന്നുള്ള കണക്ഷൻ വന്നിട്ട് നേരെ ആദ്യത്തെ സ്വിച്ചിന്റെ ഈ ഒരു പോയിന്റിലേക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊരു വയർ എടുത്തിട്ട് വീണ്ടും ഈ 2ാമത്തെ സ്വിച്ചിന്റെ ഈ പോയിന്റിലേക്ക് കൊടുത്തു. ഇനി ഇത് ഇന്നാണ്. ഇനി ഈ സ്വിച്ചിന്റെ ഔട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പോയിന്റാണ് ഔട്ടായിട്ട് വരുന്നത്. ഇവിടുന്ന് കണക്ഷൻ ഈ 2ാമത്തെ സ്വിച്ചിന്റെ ഈ പോയിന്റിലേക്ക് കൊടുത്തു. അപ്പോ ഈ സ്വിച്ച് മുകളിലേക്ക് കിടക്കുവാണ്. നിലവിൽ ഈ സ്വിച്ച് മുകളിലേക്ക് കിടക്കുവാണ്. അപ്പൊ ഈ 2 പോയിന്റ് തമ്മിൽ കോണ്ടാക്ട് ആണ്. ഇതാണ് സ്വിച്ചുമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ ഇത് മൈക്രോ നമുക്ക് ഇന്ന് കൊടുത്ത് ഔട്ട്പുട്ട് ഇതിലെ കിട്ടി. അതായത് മൈക്രോ വർക്ക് ചെയ്യും. ഇനി നമുക്ക് മറ്റേ ഗ്രില്ല് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഗ്രില്ലിന്റെ പോയിന്റ് കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞില്ല, ഈ പോയിന്റിൽ നിന്നാണ് എടുക്കേണ്ടത്. അത് ഗ്രില്ല് ഇവിടെ ഇല്ല തന്നെ. ഈ പോയിന്റിൽ ഗ്രില്ലിന്റെ ഇന്ന് കൊണ്ടുപോയി കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ ആദ്യത്തെ സ്വിച്ചിന്റെ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ കൊടുക്കണം. അതായത് 2ാമത്തെ സ്വിച്ചിന്റെ സെന്ററിലെ റൈറ്റ് സൈഡിൽ ഈ പോയിന്റിലും ഇവിടെയായിട്ട് കൊടുക്കുക. ഇനി അടുത്ത പോയിന്റ് കൊടുക്കേണ്ടത് എന്നു വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഔട്ട്, ഇത് ഗ്രില്ല്, ഇത് മൈക്രോ. അപ്പൊ ഇതേ രീതിയിലാണ് നമുക്ക് കണക്ഷൻ എടുക്കേണ്ടത്. അപ്പോ ഈ സ്വിച്ച്, ഫസ്റ്റ് സ്വിച്ച് നേരെ താഴത്തേക്ക് ഇടുകയാണ്. താഴത്തേക്ക് ഇടുമ്പോൾ ഈ പോയിന്റ് ഓപ്പൺ ആവും. അത് കഴിഞ്ഞിട്ട് ഈ പോയിന്റ് തമ്മിൽ ക്ലോസ് ആവും. അപ്പൊ നമുക്ക് ഗ്രില്ല് വർക്ക് ചെയ്യും. 1ാമത്തെ സ്വിച്ച് മൈക്രോ കട്ടായിട്ട് മറ്റേ സൈഡിലേക്ക് ഇടുമ്പോൾ ഗ്രില്ല് വർക്ക് ചെയ്യും. ഇനി ഈ 2ാമത്തെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഈ 2 പോയിന്റുകളും ഓൺ ആവും. അതായത് ഇതേ രീതിയിൽ മൈക്രോയും ഇതേ രീതിയിൽ ഗ്രില്ലും വർക്ക് ചെയ്യും. ഇതാണ് യൂണിവേഴ്സൽ ബോർഡിന്റെ ഫ്രണ്ട് പാനൽ വരുന്നത്. ഇത് ടച്ചാണ്, പുഷ് ബട്ടണൊന്നുമല്ല, ടച്ചാണല്ല. ഇത് നമ്മൾ അതിന്റെ ബാക്കിലെ സ്റ്റിക്കർ ഉണ്ട്, ഒരു ഗമ്മുണ്ട്, അത് ഒട്ടിച്ചു വെക്കുകയാണ്. വേറെ സ്ക്രൂവോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഇതേ മെത്തേഡിലാണ് നമ്മൾ ചെയ്യാറ്. ഇത് നമ്മുടെ മെയിൻ വിഷയം ഗ്രില്ല് എങ്ങനെ എടുക്കാന്നുള്ളതാണ്. ഇതിനകത്തുനിന്ന് ഗ്രില്ല് എടുക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ 2 സ്വിച്ച് ഫിറ്റ് ചെയ്തേക്കണം.
ഇത് രണ്ടും ഇപ്പൊ മുകളിലേക്കാണ് എടുക്കുന്നത്. ഓഫ് പൊസിഷൻ എന്ന് വേണമെങ്കിൽ പറയാം, മുകളിലേക്ക് എടുക്കുന്നു. അപ്പൊ ഈ കണ്ടീഷനിൽ നമ്മളിത് ഓണായി കഴിയുമ്പോൾ മൈക്രോവേവ് മാത്രം വർക്ക് ചെയ്യും. ഇനി ഈ സ്വിച്ച് താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മൈക്രോവേവ് കട്ടായിട്ട് ഗ്രില്ല് മാത്രം വർക്ക് ചെയ്യും. ഇനി ഈ സ്വിച്ച് താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മൈക്രോ പ്ലസ് ഗ്രില്ല് വർക്ക് ചെയ്യും. അന്നേരം ഈ സ്വിച്ച് ഏത് പൊസിഷൻ കിടക്കുന്നുള്ള വിഷയമല്ല, ഇത് താഴത്തേക്ക് ഇട്ട് മൈക്രോ പ്ലസ് ഗ്രില്ലായിരിക്കും. അതേ രീതിയിലാണ് ചെയ്തിരിക്കും. ഇത് വർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ മൈക്രോവേവ് ഓൺ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. പാനലില് LED ഒക്കെ ഓൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈ, മീഡിയം, ലോ 3 ഇൻഡിക്കേഷൻ ഉണ്ട്. അതൊരു ഫയർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് അത് മാറുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറുകളിലൊക്കെ ഏറ്റവും കുറച്ചിട്ട് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓണായി ഓഫായി ഇരിക്കില്ലേ, അതേ രീതിയിലാണ് ഇതിന്റെ ചൂട് ക്രമീകരിക്കുന്നത്. മൈക്രോവേവ് ഇടയ്ക്കിടയ്ക്ക് ഓണാവും. അതിന്റെ സ്പീഡ് അറേഞ്ച് ചെയ്യുന്നതാണിത്. ഹൈയിലിട്ട് കഴിഞ്ഞാൽ കട്ടാവില്ല, ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ സെക്കൻഡ്, മിനിറ്റ് ഇതെല്ലാം കറക്റ്റ് ചെയ്യുന്നത്, ഓൺ ചെയ്യുന്നത് ഇവിടെ. ഇപ്പൊ മൈക്രോവേവ് ഓണാണ് ഇപ്പോൾ. കാരണം ഈ 2 സ്വിച്ചും മുകളിലേക്കാണ് ഇട്ടേക്കുന്നത്. മൈക്രോവേവ് ഓണാണ്. ഇവിടെ ഗ്രില്ലിന്റെ കോയിലാണ് ഇരിക്കുന്നത്. ഈ കോയിലിന് ഇപ്പൊ നിലവിൽ സപ്ലൈ ഇല്ല, ഗ്രില്ല് വർക്ക് ചെയ്യണില്ല. ഞാൻ ഓഫ് ചെയ്തിട്ട് ഗ്രില്ലിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇനി നമ്മള് ഗ്രില്ലിൽ എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയാം. നേരെ ഈ സ്വിച്ച് ഇപ്പൊ മൈക്രോവേവിലാണ് കിടക്കുന്നത്. ഇത് താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗ്രില്ലായി. ഇനി ഗ്രില്ലിലേക്ക് സപ്ലൈ ചെല്ലും. ടെസ്റ്റ് ഉപയോഗിച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഓൺ ചെയ്യാൻ പോവാം. ഇപ്പോ ഗ്രില്ലിൽ സപ്ലൈ വന്നിട്ടുണ്ട്, കണ്ടോ? ഇപ്പൊ ഗ്രില്ല് വർക്ക് ചെയ്യുന്നുണ്ട്. മൈക്രോ നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. കാരണം മൈക്രോവേവിടെ നമ്മൾ കട്ടാക്കിയതിനു ശേഷമാണ് ഗ്രില്ലിലേക്ക് വന്നേക്കുന്നത്. അതേ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ സ്വിച്ച് ഓൺ ആക്കുക എന്നുള്ളതാണ്. ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ മൈക്രോയും കൂടി ഒപ്പം ആഡ് ചെയ്യാം. അപ്പൊ മൈക്രോ ഓൺ ആയി. അപ്പൊ മൈക്രോയും ഗ്രില്ലും കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സൽ ബോർഡ് ഉപയോഗിച്ച് മൈക്രോവേവ് ഓവന്റെ ഗ്രില്ല് കൂടി എങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.